ആണ് 8-in-1 ഹെയർ കണ്ടീഷണർ. ഞാൻ പറഞ്ഞിരുന്നു 8 പ്രശ്നങ്ങൾക്കുള്ള ഒരു ഉത്തമ പരിഹാരമാണ് നമ്മുടെ എലമെന്റ്സ് വെൽനസിന്റെ 8-in-1 ഹെയർ കണ്ടീഷണർ. ഫോർ ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു ഹെയർസിനും ട്രീറ്റഡ് ഹെയറിനും ഒക്കെ ഉള്ളതാണ്. ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ടുള്ളതാണ് ഹൈഡ്രോലൈസ്ഡ് കിൻവ പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കിൻവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ആണ്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കിൻവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പുമാവ്, കട്ട്ലറ്റും ഒക്കെ. അപ്പം ഭയങ്കര റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ആണ്. എന്തുകൊണ്ടാണ് റിച്ചസ്റ്റ് പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇതില് 9 എസെൻഷ്യൽ അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ളതാണ്. പ്രോട്ടീൻ പൗഡറിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾക്ക് 20 അമിനോ ആസിഡുകളാണ്. അതിൽ 9 അമിനോ ആസിഡുകളെയാണ് നമ്മൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. ഈ 9 അമിനോ ആസിഡുകൾ ഉണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു പ്രോട്ടീനിനെ നമ്മൾ ആ ഒരു വസ്തുവിനെ, ഫ്രൂട്ട് ആയിക്കോട്ടെ അതിനെ നമ്മൾ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒന്നാണ്, അതായത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആണ് നമ്മുടെ കിൻവ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് മുടിക്കുള്ള സംരക്ഷണം നൽകുന്നത്? ഹെയറിന്റെ ആ നാച്ചുറൽ കളറിനെ സംരക്ഷിക്കുന്നു, ഒരു കണ്ടീഷനിങ് എഫക്ട് തരുന്നു. ബാക്കിയുള്ള ഇപ്പം അന്തരീക്ഷത്തിൽ നിന്നും ഉണ്ടാകുന്ന മാലിന്യത്തിൽ അതിൽ നിന്നും ഒക്കെ ഒരു സംരക്ഷണമാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. തലയോട്ടിയിലേക്ക് ഏറെ ആന്റി ഫംഗൽ 8 പ്രശ്നങ്ങൾക്ക് ഡാൻഡ്രഫിൽ നിന്നുമുള്ള ഒരു സംരക്ഷണം തരുന്നുണ്ട്. അപ്പം ഇതിലും എന്താണ് സർട്ടിഫൈഡ് ഫോർ പെർഫോമൻസ് ഇൻഗ്രീഡിയൻസ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എന്താണ് എന്നുള്ളത് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? വെട്ടായിട്ടുള്ള ഒരു ഹെയറിൽ ആദ്യം തലയൊന്ന് നനയ്ക്കണം. അതിനുശേഷം ആവശ്യത്തിനുള്ള ആന്റി ഡാൻഡ്രഫ് ഷാംപൂ എടുക്കുക. അത് ജെന്റൽ ആയിട്ട് നമ്മുടെ എലമെന്റ്സ് വെൽനസിന്റെ 8-in-1 ഹെയർ കണ്ടീഷണർ ഫോർ ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു ഹെയർസിനും ട്രീറ്റഡ് ഹെയറിനും ഒക്കെ ഉള്ളതാണ്. ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ടുള്ളതാണ് ഹൈഡ്രോലൈസ്ഡ് കിൻവ പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കിൻവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ആണ്. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കിൻവ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പുമാവ്, കട്ട്ലറ്റും ഒക്കെ. അപ്പം ഭയങ്കര റിച്ചസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ ആണ്. എന്തുകൊണ്ടാണ് റിച്ചസ്റ്റ് പ്രോട്ടീൻ എന്ന് പറഞ്ഞിട്ടുള്ളത്? ഇതില് 9 എസെൻഷ്യൽ അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുള്ളതാണ്. പ്രോട്ടീൻ പൗഡറിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾക്ക് 20 അമിനോ ആസിഡുകളാണ്. അതിൽ 9 അമിനോ ആസിഡുകളെയാണ് നമ്മൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത്. ഈ 9 അമിനോ ആസിഡുകൾ ഉണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ ആ ഒരു പ്രോട്ടീനിനെ നമ്മൾ ആ ഒരു വസ്തുവിനെ, ഫ്രൂട്ട് ആയിക്കോട്ടെ അതിനെ നമ്മൾ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒന്നാണ്, അതായത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആണ് നമ്മുടെ കിൻവ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് മുടിക്കുള്ള സംരക്ഷണം നൽകുന്നത്? ഹെയറിന്റെ ആ നാച്ചുറൽ കളറിനെ സംരക്ഷിക്കുന്നു, ഒരു കണ്ടീഷനിങ് എഫക്ട് തരുന്നു. ബാക്കിയുള്ള ഇപ്പം അന്തരീക്ഷത്തിൽ നിന്നും ഉണ്ടാകുന്ന മാലിന്യത്തിൽ അതിൽ നിന്നും ഒക്കെ ഒരു സംരക്ഷണമാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. തലയോട്ടിയിലേക്ക് ഇറങ്ങിയിട്ട് തലമുടിക്ക് ഒരു നറിഷ്മെന്റ് ഇത് തരുന്നുണ്ട്, നല്ല ഒരു മോയ്സ്ചർ ഇത് തരുന്നുണ്ട്, നല്ല ഷൈനിങ് ആയിട്ടുള്ള ഒരു എഫക്റ്റുമാണ് ഇത് നിങ്ങൾക്ക് തരുന്നത്. കിൻവയിൽ ഒരുപാട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് വൈറ്റമിൻസും മിനറൽസും ഒക്കെ മറ്റ് ശരീരത്തിലെ ഭാഗങ്ങളെ പോലെ തന്നെ അത്യാവശ്യമായിട്ട് ഉള്ളതാണ്. അടുത്തതായിട്ടുള്ളതാണ് ഹൊഹോബ ഓയിൽ. ഇത് എഴുതിയിരിക്കുന്നത് JOJOBA ആണെങ്കിലും നമ്മൾ ഇതിനെ നമ്മൾ ഇതിനെ ഉച്ചരിക്കുന്നത് ഹൊഹോബ എന്നാണ്. ഈ ഹൊഹോബ ഓയിൽ വളരെ നല്ല ഒരു മോയ്സ്ചറൈസർ ആണ്. അതായത് നമ്മളുടെ തലമുടിയുടെ ഈർപ്പത്തെ കാത്തു സംരക്ഷിക്കുന്ന ഒന്നാണ്. നമ്മുടെ സ്കാൽപ്പിൽ ഒരു pH ഉണ്ട്. ബാക്കി എല്ലാ ശരീരഭാഗങ്ങളിലും pH ഉള്ളത് പോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ, നമ്മുടെ തലയോട്ടിയിലും ഒരു pH ഉണ്ട്. എത്രയാണ് ആ pH? 4.5 മുതൽ 5.5 ആണ് സ്കാൽപ്പിലെ pH എന്ന് പറയുന്നത്. ആ ഒരു pH കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് മുടി നന്നായിട്ട് വളരുന്നതും ഒക്കെ. അപ്പൊ ആ സ്കാൽപ്പ് pH-നെ കൃത്യമാക്കി കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒന്നാണ് ഹൊഹോബ ഓയിൽ. അതോടൊപ്പം ഡാൻഡ്രഫിൽ നിന്നുള്ള ഒരു സംരക്ഷണം, മുടി കുറച്ചുകൂടി തഴച്ചു വളരാനായിട്ട്
സഹായിക്കുന്നു. ഹീറ്റിൽ നിന്നും ഞാൻ പറഞ്ഞിരുന്നു സൂര്യപ്രകാശമൊക്കെ അധികമായിട്ട് ഏറ്റിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് എന്ന്. അത്തരത്തിൽ ഈ സൂര്യപ്രകാശം ഒന്നും ഏൽക്കുന്നതിൽ നിന്നും അല്ലെ, അത്തരത്തിൽ മുടി നാരിഴകൾ ഉണ്ടാകുന്ന ആ ഒരു കേടുപാടിൽ നിന്നുമുള്ള ഒരു സംരക്ഷണമാണ് തരുന്നത്. പിന്നീട് മൂന്നാമതായി ചേർത്തിട്ടുള്ളതാണ് ഒലീവ് ഓയിൽ എന്ന് പറയുന്നത്. അതൊരു നാച്ചുറൽ മോയ്സ്ചറൈസർ ആണ് ഒലീവ് ഓയിൽ. നമ്മുടെ ഹെയറിന് നല്ലൊരു ഷൈനിങ് തരുന്നു, സ്മൂത്തനിങ് തരുന്നു, ആന്റി ഡാൻഡ്രഫ് പ്രോപ്പർട്ടി അല്ലെ, ഡാൻഡ്രഫിനെതിരെയും കൂടി പ്രവർത്തിക്കാനുണ്ട്. സ്പ്ലിറ്റ് എൻഡ്, അതായത് മുടി ഇങ്ങനെ കട്ടായി പോകുന്നതിൽ നിന്നുമൊക്കെയുള്ള ഒരു സംരക്ഷണമാണ് തരുന്നത്. UV സൺസ്ക്രീൻ ഉണ്ട്. ആദ്യമായിട്ടാണ് മാർക്കറ്റിലെ ഒരു പ്രൊഡക്റ്റിൽ, അതായത് ഒരു കണ്ടീഷണറിൽ UV സൺസ്ക്രീന് ചേർന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു, നമ്മളിപ്പോ ഒരു സൂര്യപ്രകാശത്തിലേക്ക് പോകുമ്പോഴത്തേക്കും 2 തരത്തിലുള്ള അൾട്രാ വയലറ്റ് രശ്മികളാണ് ഉണ്ടാകുന്നത്, നമ്മളിലേക്ക് പതിക്കുന്നത്. അൾട്രാ വയലറ്റ് എ, അൾട്രാ വയലറ്റ് ബി. അൾട്രാ വയലറ്റ് എ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിന്റെ ആഴത്തിലേക്ക് ചെല്ലുകയും അവിടെ എന്താണ്, അവിടെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കൊളാജൻ, ഇലാസ്റ്റിനെയും ഒക്കെയാണ് നശിപ്പിക്കുന്നത്. അതുവഴി ചുക്കും ചുളിവുകളും ഒക്കെയാണ് വരുത്തുന്നത്. അതേപോലെ തന്നെ അൾട്രാ വയലറ്റ് രശ്മികൾ ബി ആണെങ്കിൽ ശരീരത്തിന്റെ ആ തലയോട്ടി, ഇപ്പൊ തലേന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തലയോട്ടിന്റെ അവിടെ ആയിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അപ്പൊ മുടികളൊക്കെ എളുപ്പത്തിൽ ഒട്ടും കട്ടിയില്ലാതെ പൊട്ടിപ്പോകാനൊക്കെ ആയിട്ടാണ് കാരണമാകുന്നത്. അപ്പം അതിൽ നിന്നും ഒക്കെയുള്ള ഒരു മോചനത്തിന് വേണ്ടിയിട്ടാണ് അൾട്രാ വയലറ്റ് സൺസ്ക്രീം, അതായത് ഹാംഫുൾ ആയിട്ടുള്ള അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നുമുള്ള ഒരു സംരക്ഷണമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിൽ നിന്നും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുള്ളത്? 8 പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരമാണ് അല്ലെ. എന്തൊക്കെയായിരുന്നു ആ 8 പ്രശ്നങ്ങൾ? ഹെയർ ഫോൾ, മുടി കൊഴിച്ചില് വളരെ നല്ല രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. നല്ല കട്ടിയോടുകൂടി നല്ല സ്ട്രോങ് ആയിട്ട് ഹെയർ ഫോളിക്കിളിനെ വരുത്താനായിട്ട് സഹായിക്കുന്നു. അതിന്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കളറ് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നു. നല്ലൊരു റേഡിയൻസ് തരുന്നു. അപ്പൊ ഈ ഒരു റേഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 വാഷ് വരെ, 30 പ്രാവശ്യം കഴുകുന്നത് വരെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്നു. അതേപോലെ ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറിനെ റിപ്പയർ ചെയ്യുന്നു, നല്ല സിൽക്കി ആക്കുന്നു, ഷൈനി ആക്കുന്നു. അപ്പം ഇത് നിങ്ങൾക്ക് എല്ലാ ആഴ്ചയിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഈ അത്രയുമാണ് നമ്മുടെ 8-in-1 ഹെയർ കണ്ടീഷണർ ഷാംപൂവില്, ഹെയർ കണ്ടീഷണറിൽ പറയാനായിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയാണ് ഏറ്റവും റിച്ചസ്റ്റ് പ്രോട്ടീൻ ആയിട്ടുള്ളത്? കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയാവുന്ന കിൻവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്, ഹൊഹോബ ഓയിൽ ഉണ്ട്, ഒലീവ് ഓയിൽ ഉണ്ട്, മിനറൽ കോംപ്ലക്സ് ഉണ്ട്, UV സൺസ്ക്രീൻ ഉണ്ട്. ആദ്യമായിട്ടാണ് UV സൺസ്ക്രീന് ചേർത്തിട്ടുള്ള ഒരു കണ്ടീഷണർ മാർക്കറ്റിലേക്ക് വരുന്നത്. അത് നമ്മുടേത് ആണ്. അപ്പം ഇത് എന്തൊക്കെയാണ് അല്ലെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നുള്ള ഒരു മോചനം, അതിൽ നിന്നുമുള്ള ഒരു സംരക്ഷണം നിങ്ങൾക്ക് നൽകുന്നു. നല്ല കട്ടിയുള്ള മുടിനാരായിട്ട് വരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഇത് സ്കിന്നിൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട് വരുത്തൂല എന്നുള്ളതിൽ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് എപ്രകാരമാണ് ഉപയോഗിക്കേണ്ടത്? നമ്മളുടെ എലമെന്റ്സ് വെൽനെസിന്റെ കംപ്ലീറ്റ് കെയർ ഷാംപൂ അല്ലെങ്കിൽ ആന്റി ഡാൻഡ്രഫ് ഷാംപൂ ഉപയോഗിച്ചതിന് ശേഷം 8-in-1 കണ്ടീഷണർ ഉപയോഗിക്കുന്നതാണ് കുറച്ചുകൂടി എഫക്ട് കൂടുതലായിട്ടുള്ളത്. ആഴ്ചയിൽ നിങ്ങൾക്ക് അധികം പ്രശ്നമുള്ളവർക്കാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം ഉപയോഗിക്കാവുന്നതാണ്. അത്രയുമാണ് നമ്മുടെ 8-in-1 ഹെയർ കണ്ടീഷണർ പറയാനുള്ളത്, ഹെയർ കണ്ടീഷണറെ പറ്റിയിട്ട് പറയാനുള്ളത്.